Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അശോക ഹൽവയാണ്. വളരെ ഫേമസ് ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ദീപാവലി പോലെയുള്ള ഫെസ്റ്റിവലിന് സെർവ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ പറ്റിയൊരു ഹൽവയാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അങ്ങനെ നമുക്ക് ഹൽവ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മെഷറിംഗ് കപ്പാണ് വേണ്ടത്. ഞാൻ ഈ ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ എല്ലാം എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പ് എടുക്കാം. ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ചെറുപയർ തന്നെയാണ്, അതിൻ്റെ മുകളിലത്തെ തോടൊക്കെ കളഞ്ഞതിന് ശേഷമുള്ള ചെറുപയർ പരിപ്പാണിത്. അത് ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം അത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വെള്ളം ഒഴിച്ച് നന്നായി കഴുകിയെടുക്കാം. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മൂന്ന് പ്രാവശ്യം നന്നായി കഴുകി എടുത്തതിന് ശേഷം നമുക്കിതൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇത് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പ്രഷർ കുക്കറിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം ഞാൻ അതേ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വന്നാൽ മതിയാവും. രണ്ട് വിസിൽ വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഓഫൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം പ്രഷറൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അതായത് ഇപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടൊന്ന് ആറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടുപ്പത്തേക്ക് ഒരു ഉരുളി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഉരുളിയൊക്കെ ചൂടായി കഴിയുമ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഹോം മെയ്ഡ് നെയ്യാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഹോം മെയ്ഡ് നെയ്യ് നമുക്ക് ഈ ഒരു ഉരുളിയിലേക്ക് ഇടാം. നെയ്യൊക്കെ ഒന്ന് അലുത്തതിന് ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർക്കാം. ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായി നെയ്യുമായിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ച മണവും ആ ഒരു നിറമൊക്കെ മാറിക്കഴിയുന്ന ശേഷം നമ്മുടെ ചെറുപയർ പരിപ്പിൻ്റെ പേസ്റ്റ് മിക്സിയിൽ ഞാൻ അരച്ചെടുത്തതാണ്. ചെറുപയർ പരിപ്പിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാൻ ആ പരിപ്പ് മിക്സി ജാറിലേക്ക് ഇട്ടതിന് ശേഷം എൻ്റെ അളവ് ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഇത് അരച്ചെടുത്തേക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം കൂടിപ്പോരുത്. വെള്ളം കൂടുന്നതനുസരിച്ച് നമ്മുടെ ഹൽവ ഉണ്ടാക്കാനായിട്ട് ടൈം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ കാൽ ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ച് അടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നമ്മുടെ ചെറുപയർ പരിപ്പും ഈ ഒരു ഗോതമ്പ് പൊടി ഒക്കെ കൂടിയുള്ള മിക്സ് ഒരു അഞ്ച് മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പോളം പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതിനുശേഷം പഞ്ചസാരയും ഈ ഒരു പേസ്റ്റും കൂടി ഒരു മൂന്ന് ടു അഞ്ച് മിനിറ്റ് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പഞ്ചസാര മെൽറ്റായി വെള്ളം കൂടുമെന്നുള്ള പേടിയൊന്നും വേണ്ട, അങ്ങനെയൊന്നും വരത്തില്ല. നല്ല സെയിം ഹൽവ കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരേ ഒരു ഡ്രോപ്പ് ഫുഡ് കളറ്. ഇത് തികച്ചും ഓപ്ഷനാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഡ്രോപ്പ് ഫുഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ കളറെല്ലാം എല്ലാ സൈഡിലേക്കും നല്ല രീതിയിൽ സ്പ്രെഡ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് പോർഷനായിട്ട് ഞാനിത് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ നെയ്യ് ഒഴിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിപ്പം നെയ്യൊക്കെ നന്നായി സ്പ്രെഡായി വന്നിട്ടുണ്ട്, പിന്നെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഏലക്കപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഒരു നുള്ളിൽ പച്ചക്കർപ്പൂരമാണ് ചേർക്കേണ്ടത്. എല്ലാ ആയുർവേദ കടയിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു നുള്ളിൽ മാത്രം പച്ചക്കർപ്പൂരം ചേർക്കുക. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ചെറിയ രീതിയിലൊരു പ്രിസർവേറ്റീവായിട്ടും ഈ പച്ചക്കർപ്പൂരം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു 5 to 6 മിനിറ്റ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കാഷ്യൂ നട്ട്സ് നെയ്യിൽ ഫ്രൈ ചെയ്തിട്ട് നമുക്കിതിലേക്കിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പിയൊക്കെ ഒത്തിരി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു ഹലവ ഒരു മണിക്കൂർ നമ്മൾ റൂം ടെമ്പറേച്ചർ വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം, നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഒരു ബോക്സിൽ ചെറിയൊരു വാഴയില കഷ്ണം, വാട്ടിയൊരു വാഴയില കഷ്ണം ഇട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഞാനിപ്പോൾ ഹലുവ ഇടുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതേപോലെ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫിയാണ്, ഈ കാണുന്ന പോലെ തന്നെ ഭയങ്കര ജ്യൂസി ആൻഡ് ടേസ്റ്റിയാണ് കേട്ടോ.
ഈ ഒരു ടെക്സ്ചറിലേക്ക് വേണം കിട്ടാനായിട്ട്. ഇത്രയും സോഫ്റ്റാണ്. അതായത് നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ റൗണ്ട് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് റൗണ്ട് ഷേപ്പിൽ കൂടി ആക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുതരാം. എന്താ ഇതേപോലെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുമാത്രമല്ല നമ്മുടെ എല്ലാ വീട്ടിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഇത് ഒത്തിരി ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റിയാണ്. പിന്നെ ഞാൻ ഈ സ്വീറ്റ്സ് പാക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ഹാപ്പിനെസ്, സ്റ്റേ ഹെൽത്തി, ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.